ഹലോ നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പാലക്കാടിലുള്ള ശ്രീ വെങ്കടാചലപതി ഡയറി ഫാമിലെ പുതിയ പശുക്കളുടെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ പോകുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ഫസ്റ്റത്തെ ലാക്ടുവേഷൻ, 2 പല്ല്, പ്രസവിക്കാൻ ഒരു 15 ദിവസം ഡേറ്റ് ഉണ്ട്. 2 നേരം കൂടി ഒരു 15 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം നമുക്ക്. ഇത് HF ഫസ്റ്റ് ലാക്ടുവേഷൻ, 2 പല്ല് പ്രായം, നല്ല ഹൈറ്റും വെയിറ്റിലുള്ള പൈ. HF സുനന്ദിനിയും മിക്സഡ് ആണ് പൈ. HF ജേഴ്സിയും മിക്സഡ് ആയിട്ടുള്ള പൈക്കൾ നമുക്ക് ഇഷ്ടത്തിലേറെ കിട്ടും. HF സുനന്ദിനിയും മിക്സഡ് ആയിട്ടുള്ള പൈക്കൾ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മുടെ കാലാവസ്ഥകൾ എങ്ങനെ വേണമെങ്കിലും പൊരുത്തപ്പെട്ടു പോകുന്ന പൈക്കളാണ്. ഏത് വെയിലായാലും, ഇനിയിപ്പോൾ നല്ല ചൂടുള്ള കാലങ്ങളാണ്, ഏതൊരു വെയിലത്ത് കെട്ടിയാലും ഈ കിതപ്പോ പായൽ പതയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മുടെ ഈ പാലക്കാട് ഏരിയയിലുള്ള പൈക്കൾ വരില്ല. പിന്നെ തമിഴ്നാട് നിന്ന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നല്ല, നമ്മുടെ ബോർഡർ പൈക്കളാണ് ഇതൊക്കെ. ബോർഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാടിലെ നമ്മുടെ വീടിൻ്റെ പരിസരവും അപ്പോൾ ഈ ഒരു 20 കിലോമീറ്റർ ചുറ്റുപാടിലുള്ള പൈക്കളാണ്. ഇത് 6 പല്ല്, ഫസ്റ്റ് ലാക്ടുവേഷൻ, നല്ല ഹെവി HF പയ്യാണ്. 2 നേരം കൂടി നമുക്ക് 20 മേലെ പാല് പ്രതീക്ഷിക്കാം. ഫസ്റ്റത്തെ പ്രസവത്തിൽ തന്നെ ഒരു 20 ദിവസം ഡേറ്റ് ഉണ്ട് പശു. 20 ദിവസം ഡേറ്റ് ഉണ്ട്. പൈ നല്ല പ്യുവർ HF നല്ല ബ്രീഡ് പയ്യാണ്. പൈ നല്ല ഹൈറ്റും വെയിറ്റും, നല്ല ഇരുത്തുള്ള ബോഡി, നല്ല വെയിറ്റുള്ള ബോഡിയാണ്. നല്ല ഒരു ഫാമിൽ ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് നിർത്താം. ഇത് HF ജേഴ്സി മിക്സഡ്, 3ാമത്തെ പ്രസവം. 2 നേരം കൂടി ഒരു 18 ലിറ്റർ പാല് നമുക്ക്, സിമ്പിൾ 15 ലിറ്റർ പാല് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് നമുക്കൊരു 55 രൂപ റേഞ്ചിൽ, നമുക്ക് 55 to 60 റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. ഇത് വന്നിട്ട് ജേഴ്സി പശുവാണ്, ബ്ലാക്ക് ജേഴ്സി. ചെറുതായിട്ട് HF ക്രോസ് ഉണ്ട്. ഇത് പ്രസവിച്ചിട്ടുണ്ട്. മൂരിക്കിടാവാണ്. 2 നേരം കൂടി നമുക്കൊരു 18 ലിറ്റർ പാല് ഇത് കറക്കും. പ്രസവിച്ച് ഒരു 4 ദിവസമായിട്ടുള്ള മൂരിക്കിടാവാണ്. നമ്മുടെ ജേഴ്സിയാണ്. ഇത് 3ാമത്തെ പ്രസവമാണ്. നമുക്കൊരു 50 രൂപ 55 ഉള്ളിൽ നമുക്കിത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ ഫസ്റ്റത്തെ ലാക്ടുവേഷൻ പശുവാണ്. HF മിക്സഡാണ്. ഏത് കാലാവസ്ഥയുമായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ട് നിൽക്കാവുന്ന പശുക്കളാണ്. ഏത് വെയിലത്ത് വേണമെങ്കിലും, ഇത് നട്ടു ഉച്ചയ്ക്കുള്ള വീഡിയോ ആണ്. ഏത് ക്ലൈമറ്റിലായാലും നമ്മുടെ പശു സുഖമായിട്ട്, ഒരു അണുപ്പില്ലാതെ സുഖമായിട്ട് കിതപ്പില്ലാതെ ഇരിക്കും. ഇത് ഉച്ചയ്ക്ക് വീഡിയോ എടുക്കാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ HF ജേഴ്സി മിക്സറുള്ള പശുക്കൾ അണപ്പ് വരുമോ എന്നുള്ള ഒരു കസ്റ്റമറുകളുടെ ചോദ്യമുണ്ട്. അണക്കില്ല എന്ന് കാണിക്കാനാണ് ഈ ഉച്ചനേരത്തുള്ള വീഡിയോ. ഇത് HF 6 പല്ല് പ്രസവിച്ചിട്ടുണ്ട്. ഇത് വെള്ളിയാഴ്ച ദിവസം പ്രസവിച്ചതാണ് പശു, മൂരിക്കിടാവ്. ഇത് 2 നേരം കൂടി നമുക്കൊരു 20 പാല് കിട്ടും. ഇത് HF ജേഴ്സി മിക്സഡ്, 2 നേരം കൂടി നമുക്കൊരു 18 ലിറ്റർ പാല് കിട്ടും. നമ്മുടെ സെക്കൻഡ് ലാക്ടുവേഷനാണ് പശു. ഇതല്ല ക്ലൈമറ്റുമായിട്ട് നമുക്ക് നല്ല വെള്ളം, നമ്മുടെ പശുക്കളെല്ലാം നല്ല ക്ലൈമറ്റായിട്ട് യോജിക്കുന്ന